സിൽവർ ലൈൻ പ്രതിഷേധം ശക്തമായ ചെങ്ങന്നൂർ കൊഴുവല്ലൂരിൽ വീടുകൾ കയറി വിശദീകരിച്ച് മന്ത്രി സജി ചെറിയാൻ. യുഡിഎഫ് നേതാക്കൾ പിഴുതെറിഞ്ഞ കല്ല് മന്ത്രിയുടെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിച്ചു. അതേസമയം ജനങ്ങളുടെ തെറ്റിദ്ധാരണ മാറിയെന്ന മന്ത്രിയുടെ പരാമർശം നാട്ടുകാരും സമരസമിതിയും തള്ളി. മാധ്യമങ്ങളെല്ലാം ഒഴിവാക്കി ഇരുചക്ര വാഹനത്തിൽ രാവിലെ തന്നെ മന്ത്രി ഇറങ്ങി. സ്വന്തം വീടിനും ചുറ്റാകെ പ്രതിഷേധം ശക്തമായ ഇടങ്ങളിൽ ആളുകളെ നേരിൽ കാണുകയായിരുന്നു ലക്ഷ്യം. രമേശ് ചെന്നിത്തല ഉൾപ്പെടെ യുഡിഎഫ് നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പിഴുതെറിഞ്ഞ കല്ല് മന്ത്രിയുടെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് ഈ പാർട്ടിയും ഗവൺമെന്റിന്റെ വിശ്വാസമാണ്. അത്രേ ഉള്ളൂ. ഞങ്ങൾ നിങ്ങളെ ആരും ഇറക്കി വിടത്തില്ല. കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായെന്നും പ്രതിഷേധങ്ങളെല്ലാം അവസാനിച്ചുവെന്നും സജി ചെറിയാൻ പ്രതികരിച്ചു. മുളക്കട പഞ്ചായത്തിലും വെൺമണി പഞ്ചായത്തിന്റെ മണ്ഡലത്തിൽ 100 വീടുകളെയാണ് ഇത് അഫക്ട് ചെയ്യുന്നത്. അതിൽ 70ഓളം വീടുകൾ ഞങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. ആ 70ഓളം വീടുകൾ അവർ പൂർണ്ണ മനസ്സോടുകൂടി ഗവൺമെന്റിന്റെ ഭാഗത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള 30ഓളം വീടുകൾ അടുത്ത ദിവസം സന്ദർശിക്കും. പക്ഷേ പദ്ധതി ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഭൂതംകുന്ന് കോളനിയിൽ ഉൾപ്പെടെയുള്ളവർ മന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ രംഗത്തെത്തി. വളരെ കുറച്ചുപേരെ മാത്രമാണ് കണ്ടതെന്നും തങ്ങൾക്ക് ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ലെന്നും കോളനി നിവാസികൾ പ്രതികരിച്ചു. മന്ത്രിയുടെ സന്ദർശനം നാടകമാണെന്ന് സമരസമിതി നേതാവ് സിന്ധു ജെയിംസ് പറഞ്ഞു. ഇത്ര രാവിലെ 8:45 ഇദ്ദേഹം ചെന്ന് മന്ത്രി എന്ന് കയറുമെന്നോ അല്ലെങ്കിൽ 2 വീലറിനകത്ത് സിവിൽ ഡ്രസ്സിൽ ചെന്ന് അവരുടെയൊക്കെ വീടുകളിൽ ചെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതിയാണ്. ഇവിടെ 58 കുടുംബം അടങ്ങുന്ന ഒരു കോളനിയുണ്ട്. ആ കോളനിയിലെ ഒരാൾ പോലും ഇതുവരെ സമരത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് തന്നെ മഴ പെയ്താൽ വെള്ളം കയറാത്ത കൊഴുവല്ലൂർ പ്രദേശത്ത് തന്നെ 58 വീട്ടുകാർക്കും അവരെ സേഫാക്കി വീടുകളുടെ താക്കോൽദാനം എന്ന് നടത്തുന്നോ അവർ സമരത്തിൽ നിന്ന് പിന്മാറും, അല്ലാതെ അവരാരും മാറത്തില്ല. സിൽവർ ലൈൻ പദ്ധതി കടന്നു പോകുന്ന ചെങ്ങന്നൂരിൽ മന്ത്രി തന്നെ ആളുകളെ നേരിൽ കണ്ട് പ്രശ്നപരിഹാരം തേടുമ്പോഴും പ്രതിഷേധങ്ങളുടെ സ്വരം ഒട്ടും അടങ്ങിയിട്ടില്ല എന്നതാണ് വസ്തുത. ന്യൂസ് 18 ആലപ്പുഴ.